റോഡ് പണി കോൺട്രാക്ടർമാരുടെ പൊട്ടുപണിയൊന്നും ഇനി നടക്കില്ല. മന്ത്രി മുഹമ്മദ് റിയാസ് പൊളിച്ചടക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ റോഡുകൾ നേരെയാകുമോ എന്ന് നോക്കട്ടെ എന്നാണ് മന്ത്രി റിയാസ് പറയുന്നത്. ഇനി റോഡിൽ ടാർ തേച്ചൊട്ടിച്ച് മിനുക്കിയിട്ട് പോകാൻ കരാറുകാർക്ക് പറ്റില്ല. റോഡ് പണിഞ്ഞാൽ അല്ലെങ്കിൽ നന്നാക്കിയാൽ റോഡുകളിൽ ബന്ധപ്പെട്ട കരാറുകാരൻ്റെയും ഉദ്യോഗസ്ഥൻ്റെയും പേരും ഫോൺ നമ്പറും ഉൾപ്പെടെ എഴുതി വയ്ക്കണം. റോഡുകൾ തകർന്നാൽ അക്കാര്യം ജനങ്ങൾക്ക് ബന്ധപ്പെട്ടവരെ അറിയിക്കാം. റോഡുകളുടെ തുടക്കത്തിലും അവസാനത്തിലും ഇത്തരം ബോർഡുകൾ പ്രദർശിപ്പിക്കണം. ഇതിൻ്റെ ആദ്യഘട്ടമായി റോഡുകളുടെ വിവരങ്ങൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 2514 പദ്ധതികളിലാണ് പരിപാലന കാലാവധി നിലനിൽക്കുന്നത്. പ്രവൃത്തികൾ കൃത്യമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക പരിശോധനാ സംഘത്തെ നിയമിക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥന്മാർക്കും ഇനി ഉഴപ്പാൻ പറ്റില്ല. അവരുടെ ഉരുട്ടിപ്പെരട്ടും ഇനി നടക്കില്ല. തങ്ങളുടെ കീഴിലെ റോഡുകളുടെ വിവരം എഞ്ചിനീയർമാർ പരിശോധിച്ച് ഫോട്ടോ സഹിതം ചീഫ് എഞ്ചിനീയർമാരെ അറിയിക്കണം. മാസത്തിലൊരിക്കൽ തങ്ങളുടെ അധികാര പരിധികളിൽ പോയി റോഡിൻ്റെ പരിപാലനം ഉറപ്പാക്കണം. റോഡിലെ ഗട്ടറുകളും അപാകതകളും മേലധികാരികളെ അറിയിച്ച് പരിഹാരം കാണണം. റോഡ് കാണാതെ ഓഫീസിലിരുന്ന് റിപ്പോർട്ട് എഴുതി പറ്റിക്കൽ ഇനി നടക്കത്തേയില്ല. മന്ത്രി ഉൾപ്പെടെ ഫീൽഡിൽ പോകും. അസിസ്റ്റൻ്റ് എഞ്ചിനീയർമാർ മുതൽ ചീഫ് എഞ്ചിനീയർ വരെ സന്ദർശനത്തിൻ്റെ ഫോട്ടോ സഹിതം റിപ്പോർട്ട് നൽകണം. റിപ്പോർട്ട് ചീഫ് എഞ്ചിനീയർമാർ വിലയിരുത്തണം. ഇക്കാര്യങ്ങൾ മന്ത്രിയുടെ ഓഫീസും പരിശോധിക്കും. PWD മിഷൻ ടീം എന്ന മൂന്നംഗ സമിതി റോഡുകളുടെ ഗുണമേന്മ, സ്ഥിതി, ജോലികളുടെ സമയ ക്ലിപ്തത എന്നിവ വിലയിരുത്തും. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ മരാമത്ത് ജോലികൾ സുതാര്യമാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ പരിഷ്കാരങ്ങൾ. തകർന്ന റോഡുകൾ മഴ മാറിയാലുടൻ പുതുക്കിപ്പണിയും. MC റോഡ് ഉൾപ്പെടെ KSTP വിട്ടുകൊടുത്ത റോഡുകളിലെ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നാണ് മന്ത്രി റിയാസ് പറയുന്നത്. ഇതൊക്കെ നടന്നു കിട്ടിയാൽ ഉദ്യോഗസ്ഥരുടെ കട്ടയും പടവും അടങ്ങും. അവരുടെ അഹന്ത കുറച്ചൊക്കെ മാറിക്കിട്ടും. ചുരുക്കത്തിൽ ഒരു ജനകീയ വകുപ്പായി പൊതുമരാമത്ത് വകുപ്പ് മാറും.